ആക്കിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുവാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم له اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم له اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما
على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بهديه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به المغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد
وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس
بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائم وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد فتنفرج به القرب وتقضى به الحوائج وتنال به الرغائم وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس في عدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك ഡിസംബർ 28 മഹാനായ ഷെയ്ഖ് ജീലാനി ഖുദ്ദസ്സുള്ളാഹി സറോഹ് തങ്ങളുടെ അനുസ്മരണം അവിടുത്തെ റാത്തീബൊക്കെ നടക്കുന്ന മാസമാണ്. രാവിലെ 10 മണിക്ക് മുഹിയുദ്ദീൻ റാത്തീബ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ മഹാന്മാരായ റബീഉൽ നമ്മളോട് വിട പറഞ്ഞ നമ്മൾക്ക് നേതൃത്വം നൽകിയ മഹാനായ താജുൽ ഉലമാ നൂറുൽ ഉലമാ ഖുദ്ദസ്സുള്ളാഹി സറോഹ് അവരുടെയൊക്കെ ആണ്ടും ഉറൂസൊക്കെ നടക്കുന്ന മാസം കൂടിയാണ്. നമ്മുടെ സലാത്തിലേക്ക് ഇന്നത്തെ ചീരണിക്കാവശ്യമായ ആടുകളും അതുപോലെ തന്നെ അരികളൊക്കെ തന്ന പല ആളുകളും പ്രത്യേകം വരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ഖത്തുമുകളും അതുപോലെ തന്നെ ഖലാസ് സലാത്ത് ഇതൊക്കെ ചെല്ലാനായിട്ട് പ്രത്യേകം ഗ്രൂപ്പുകൾ തന്നെ രൂപീകരിച്ച് പല ഭാഗത്തു നിന്നും ചൊല്ലി വരുന്നവരുണ്ട്. അൽഹംദുലില്ലാ, വലിയ ഫലങ്ങളാണ്. നേരത്തെ ഒരു വണ്ടോൾ താലൂക്കിലുള്ള മദഹർ സലാത്ത് ഗ്രൂപ്പ് എന്നായിട്ട് വാട്സപ്പിൽ 500,000 ഇഖ്ലാസ് ഓരോരോ മാസവും പ്രത്യേകം അറിയിച്ച് കുട്ടികളില്ലാത്തവർക്ക്, മക്കള് ഗർഭം ധരിച്ച സന്തോഷ വാർത്ത, ജോലി നഷ്ടപ്പെട്ടവർക്ക് അതിലേറെ ഉറക്കത്തുള്ള ജോലി ലഭിച്ചു തുടങ്ങി ഒരുപാട് ഇജാബത്തുകൾ അത്തരം ഉസ്താദിന്റെ പേരിൽ നൽകുന്ന ഹദീയിൽ ലഭിച്ച സന്തോഷം കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചെടുക്കുമാറാവട്ടെ. ഈ അടുത്തായി നമ്മളോട് ഇവിടെ പറഞ്ഞു റിസോർട്ടിലെ മൊയ്തീൻ കുഞ്ഞാജി വല്ലക്കളം, അതുപോലെ തന്നെ ആസിയം മദർലക്കട്ട് തുടങ്ങിയ പല ആളുകൾ അള്ളാഹുവിന്റെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. എസ് വി എസിന്റെ ആദർശ സമ്മേളനങ്ങൾ നടക്കുന്ന മാസമാണ് ഡിസംബർ. മഞ്ചേശ്വരം സോണിന്റെ ആദർശ സമ്മേളനം ഡിസംബർ 27 ഉദ്യാപുരത്ത് വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അലവി സഖാഫി കൊളത്തൂർ ഉസ്താദ് അവർ പ്രഭാഷണം നടത്തും. മർക്കസിന്റെ സമ്മേളനം ജനുവരി 5, 6, 7 തീയതികളിൽ നടക്കുന്നതിന്റെ പ്രചരണം സ്റ്റേറ്റ് തലത്തിൽ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് തുടങ്ങുന്നത് മറ്റന്നാൾ ഞായറാഴ്ച മഹാനായ ഷെയ്ഖ് തങ്ങൾ ഉസ്താദിന്റെ ഹദറത്തിൽ പതാക കൈമാറിക്കൊണ്ട് സിയാറത്ത് ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. മർക്കസിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അലി വാഫഖി തങ്ങളുടെ നായകത്തിൽ ആ യാത്ര ഇവിടെ നിന്ന് മറ്റന്നാൾ ഞായറാഴ്ച അസ്ഹർ നിസ്കാരത്തിന്റെ ഉടനെ ആരംഭിക്കും. സംഘടി വെച്ച് സമ്മേളനം നടക്കുന്നുണ്ട്. എല്ലാവരും ആ മഹത്തായ പരിപാടിയിലേക്ക് എത്തണം. സുന്നത്തിയമായത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങൾ, സംഘടനകൾ, പരിപാടികൾ, ഇതിലൊക്കെ നമ്മുടെ പങ്കാളിത്തങ്ങളും സഹായങ്ങളും ഒക്കെ ഉണ്ടാകണം. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. നേരത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, സുബഹിക്ക് മുമ്പ് എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജനനത്തിന്റെ പുണ്യമേറിയ സമയം മുൻനിർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് മറ്റ് സദസ്സുകളൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷെയർ മുബാറക്ക് മുമ്പിൽ വെച്ച്
പരിശുദ്ധ കഅബയുടെ കില്ല ഇത്ര മാസാറുകൾ മുമ്പിൽ വെച്ച് നടക്കുന്ന മജ്ലിസാണ്. എല്ലാവരും നേരത്തെ തന്നെ സാരി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ സുബഹി വാങ്ങി കൊടുക്കുന്നതിന്റെ 1.5 മണിക്കൂർ മുമ്പ് എല്ലാവരും നല്ല ഡ്രസ് അണിഞ്ഞ്, പുതിയ ഡ്രസ് അണിഞ്ഞ്, നല്ല സുഗന്ധം പുരട്ടി, നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയാണ്, രണ്ട് പുണ്യമേറിയ രാത്രികൾ സംഗമിക്കുന്ന ഒരു സമയമാണ്. അള്ളാഹു നമുക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ തോഫിക്ക് നൽകുമാറാവട്ടെ. മജ്ലിസിലേക്ക് പ്രത്യേകം സംഭാവന തന്നു അറിയിച്ച ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി 6000 രൂപ, അതുപോലെ തന്നെ മോളൂർ മുഹമ്മദ് ഹാജി ഈ മജ്ലിസിലേക്ക് വേണ്ടി, സ്വലാത്തിന്റെ അന്നത്തെ മജ്ലിസിലേക്ക് വേണ്ടി 20000 രൂപ തന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പലപ്പോഴും ഈ മജ്ലിസിലേക്ക് മുദഹറിലേക്ക് സംഭാവന നൽകിയവരാണ്. അൽഹംദുലില്ലാ ഇക്ബാൽ ബോൾമാർ 35000 രൂപ ഈ മജ്ലിസിലേക്ക് സംഭാവന നൽകി, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ പല ആളുകളും ആടും മറ്റ് അരികളും കയറ്റവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലും ഖൈറുമായ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാല്ലാ നാളെ സുബഹിന്റെ മൗലൂദിലേക്ക് അതിന്റെ നാസ്തന്റെ ചെലവിലേക്ക് വേണ്ടി ഒരു പാവപ്പെട്ട വ്യക്തിയാണ് ഏറ്റെടുത്തത് മുഴുവൻ കാശും. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു തആല ഇന്നത്തെ ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹു തആല ഈ മാസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. എല്ലാവരും വീട് ആവശ്യമുണ്ട്, അള്ളാഹു തആല വീടും സ്ഥലവും അടുത്ത റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും തന്നെ അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. ഹജ്ജിന് പോകാനും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാനും ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇത് തരുന്നത് എന്നൊക്കെ പറഞ്ഞതാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ, എല്ലാ വഴികളും അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. എവിടെ കൈവച്ചാലും അവിടെ അള്ളാഹു വിജയം നൽകുമാറാകട്ടെ, സന്തോഷം അള്ളാഹു നൽകുമാറാകട്ടെ. പല ആളുകളും പ്രത്യേകം പ്രവാസികളായ ഒരുപാട് ആളുകൾ ഈ സ്ഥാപനത്തോട് സഹകരിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. അള്ളാഹു തന്നെ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء أن عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم اوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما مدحناه. هذه هدية منا إلى حضرة حبيبنا وشفيعنا ومصطفانا ومنجينا وآخذ أيدينا وقرة أعيننا سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأرض.
الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرة البدريين والأخديين والخندقيين والطبوقين والهنينين وسائر الصحابة كلهم أجمعين وإلى حضرة إمامنا إمام الأئمة محمد بن إدريس الشافعي قدس الله سره الأزيز وإلى حضرة إمامنا إمام البصري قدس الله سره الأزيز وإلى حضرة قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأزيز وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأزيز وإلى حضرة تاج العاشقين السيد أحمد البدوي قدس الله سره الأزيز وإلى حضرة الشيخ إبراهيم الدسوقي قدس الله سره الأزيز وإلى حضرة الشيخ أبو الحسن الشاذلي قدس الله سره الأزيز وإلى حضرة سلطان الهند خاجة معين الدين الجستي الأجميري قدس الله سره الأزيز وإلى حضرة جدنا سيد جلال الدين البخاري قدس الله سره الأزيز وإلى حضرة جدنا سيد إسماعيل البخاري قدس الله سره الأزيز وإلى حضرة جدنا السيد مولى البخاري قدس الله سره الأزيز وإلى حضرة جدنا السيد جلال الدين بخاري جهانيا جهان قصد قدس الله سره الأزيز وإلى حضرة جدنا السيد أحمد البخاري قدس الله سره الأزيز وإلى حضرة جدنا تاج العلماء سيد عبد الرحمن البخاري قدس الله سره الأزيز وإلى حضرة أبي السيد محمد عمر الفاروق البخاري قدس الله سره الأزيز وإلى حضرة سائر ساداتنا البخاريين القاضمين وإلى حضرة السيد الشريف المدني قدس الله سره الأزيز وإلى حضرة باهس جمل الليلي قدس الله سره الأزيز وإلى حضرة ولي الله فقير صاحب قدس الله سره الأزيز وإلى حضرة سائر جميع المؤمنين والمؤمنات وسائر أهل الخير كلهم أجمعين اللهم بلغ منا إليهم أفضل السلام والتحية واجعلهم روحا وريحانا من عندك يا رب العالمين اللهم إنا نسألك بحقهم وبجاههم أن تغفر ذنوبنا وتشفي أمراضنا وتحسن أخلاقنا وتوسي أرزاقنا وتقضي حوائجنا يا أرحم الراحمين أرحم الرحمن يا الله غفور غفار ما يا الله ഞങ്ങളെ ഈ മജ്‌ലിസിൽ സ്വീകരിക്കണേ റഹ്മാനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ അല്ലാഹ് നിന്റെ ഹബീബിന്റെ മാസമായ റബീഉൽ അവ്വലിൽ വെള്ളിയാഴ്ച രാവിൽ പന്ത്രണ്ടാം രാവിൽ റബ്ബേ ഞങ്ങളെല്ലാവരും നിന്നിലേക്ക് കൈനീട്ടി യാചിക്കുന്നു റഹ്മാനെ നിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ഖുർദ ചൊല്ലി ഉടുത്ത മദഹ് പറഞ്ഞ് മദഹ് പാടി അല്ലാഹ് ഏറ്റവും നല്ലൊരു ദിവസത്തിൽ ഏറ്റവും നല്ല രാവിൽ റബ്ബേ ഞങ്ങൾ നിന്നിലേക്ക് കൈ നീട്ടി യാചിക്കുന്നു അല്ലാഹ് നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ റഹ്മാനെ അല്ലാഹ് ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് അനവധി നിരവധി തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ നീ രാവിന്റെ കബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മാഫ് നൽകണേ റഹ്മാനെ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദ്മാർ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സംഘടനാ പോർത്തന്മാർ റബ്ബേ ഞങ്ങളെ മദ്ഹറിനെ സ്നേഹിച്ച സഹായിച്ച അല്ലാഹ് ഈ മജ്‌ലിസിലേക്ക് സംഭാവനകൾ നൽകിയ റബ്ബേ ആട് നൽകിയ അരികൾ നൽകിയ റബ്ബേ ഞങ്ങളെ സ്ഥാപനത്തിന്റെ ലൈഫ് മെമ്പർമാർ പ്രവാസികൾ റബ്ബേ സ്ഥിരം മെമ്പർമാർ റബ്ബേ അവിടെ സർവ പാപങ്ങളും ദോഷങ്ങളും നീ പുറുക്കണേ റബ്ബാനെ നീ മാഫ് നൽകണേ റബ്ബാനെ നീ മാഫ് നൽകണേ റബ്ബാനെ
അല്ലാഹ് ശേഷിക്കുന്ന ഒരു ജീവിതം കണ്ടെ റബ്ബേ നിന്റെ പൊരുത്തത്തിലായി നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തത്തിലായി നിയാക്കി തരണേ റഹ്മാനെ, നിയാക്കി തരണേ റഹ്മാനെ. അല്ലാഹ് ഇരാവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് അല്ലാഹ് നിന്റെ ഹബീബിന്റെ യഥാർത്ഥ മുഹബ്ബികളിൽ അവിടുത്തെ ഖാദിമികളിൽ അവിടുത്തെ ആശിഖികൾ നീ പെടുത്തണേ റഹ്മാനെ, ൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ധാരാളം തവണ നിന്റെ ഹബീബായ അവിടുത്തെ ഭൂമുഖത്തിലും പരാബിലുമായി കാണാൻ ഞങ്ങൾക്കും ഞങ്ങൾ എണ്ണി പറഞ്ഞാൽ എല്ലാവർക്കും ഈ തൗഫീക്ക് നൽകണേ അല്ലാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ, നിന്റെ ഹബീബിന്റെ ഭൂമുഖം കാണാൻ ുമായി കാണാതെ ഞങ്ങളാരും നീ തിരിച്ചു വിളിക്കല്ല, തിരിച്ചു വിളിക്കല്ല. ധാരാളം തവണ നീ തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിനെ കാണാൻ പറ്റിയ കൽബും കണ്ണും ജീവിതവും ഞങ്ങൾക്കെല്ലാവർക്കും മോശാലമായി നീ നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാൻ, സ്വലാത്ത് ചെല്ലി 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 ഞങ്ങളെ കൽബിനെയും നാവിനെയും നീ പച്ച പിടിപ്പിക്കണേ റഹ്മാനെ. സ്വലാത്ത് ചെല്ലി വിജയിച്ചവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ റഹ്മാനെ. യാ അല്ലാ ഞങ്ങളെ കൂട്ടത്തിൽ ആമീൻ പറയുന്നവരെ കൂട്ടത്തിൽ അല്ലാ ഞങ്ങളോട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച സംഭാവനകൾ നൽകിയ ഞങ്ങളെടുത്ത് വന്ന് അവലാദികളും വേവലാദികളും സങ്കടങ്ങളും വേജാറുകളും പറഞ്ഞ് വള്ളം മന്ദരിപ്പിച്ചവരെ കൂട്ടത്തിൽ അല്ലാ പലതരക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഇടകാറുകളും ഉള്ളവരുടെ റഹ്മാനെ, എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും രോഗങ്ങൾക്കും അല്ലാ പരിപൂർണ സലാമത്തിന് നൽകണേ റഹ്മാനെ. ഈ മാസത്തിന്റെ ഈ ദിവസത്തിന്റെ ഈ രാവിന്റെ മറക്കത്ത് കൊണ്ട് അല്ലാ നീ സലാമത്ത് നൽകണേ റഹ്മാനെ, സലാമത്തിന്റെ വൈകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ മജ്ലിസിലേക്ക് സംഭാവനക്ക് നൽകിയത് അല്ലാ അല്ലാ വലിയ വലിയ ഉദ്ദേശങ്ങൾ വെച്ച് നൽകിയവരാണ് അല്ലാ, നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ, നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാ ഒരുപാട് രോഗികളുണ്ട് അല്ലാ, മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അല്ലാ ഈ മജ്ലിസിൽ ഇരിക്കുന്നുണ്ട് റഹ്മാനെ. ഈ മജ്ലിസിൽ ഇരുന്നിട്ട് ഞങ്ങളെ രോഗം മാറണമെന്ന് നീ എത്തുവെച്ച് വന്നിരിക്കുന്നവരുണ്ട് റഹ്മാനെ, വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം കിട്ടണമെന്ന് ഉദ്ദേശിച്ച് നീ എത്തുവെച്ച് വന്നിരിക്കുന്നവർ ഈ മജ്ലിസിലുണ്ട് റഹ്മാനെ. അല്ലാ എന്ത് രോഗമാണെങ്കിലും യാ ഷാഫിയാ അല്ലാ, യാ ഷാഫിയാ അല്ലാ, നിന്റെ റഹ്മത്തിൽ ഇല്ലാലവീനായ പുന്നാര ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫരി നൽകണേ റഹ്മാനെ, ശിഫരി നൽകണേ റഹ്മാനെ. റബ്ബേ നീ ശിഫരി നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കാർക്കും മാരകമായ രോഗങ്ങൾ തന്നെ നീ പരീക്ഷിക്കല്ല അല്ലാ, മരുന്നിന്റെയും ഹോസ്പിറ്റലിന്റെയും അടിമകളാക്കല്ല അല്ലാ, നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റഹ്മാനെ. നിന്ന് നിസ്കരിക്കാൻ മരണം വരെ നിന്ന് നിസ്കരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇബാദത്ത് മുടങ്ങുന്ന ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല അല്ലാ, നീ എത്തിക്കല്ല അല്ലാ. യാ അല്ലാ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുത്തവരുണ്ട് റഹ്മാനെ. നിന്റെ ഖജനാവ് വിശാലമാണല്ല റഹ്മാനെ. അല്ലാ കടങ്ങൾ വിട്ടാനുള്ള എല്ലാ വൈകളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ കടങ്ങൾ നീ വിട്ടിത്തരണേ റഹ്മാനെ. അല്ലാ ഞങ്ങൾ മരിച്ച് ഞങ്ങളെ വയ്യത്തു മുമ്പിൽ വെച്ച് ഞങ്ങളെ കടങ്ങളൊക്കെ ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് ഞങ്ങളെ ഉറ്റവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല അല്ലാ. ഞങ്ങളുടെ മരണത്തിന് മുമ്പ് നിന്നോടും നിന്റെ അടിമകളോടുള്ള
എല്ലാ കടപാടുകളും തീർത്ത നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണയാളക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണയാള പലിശക്ക് കടം വാങ്ങുന്ന അവസ്ഥ ഞങ്ങൾക്കോ? ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച ആർക്കും നീ എത്തിക്കല്ല. നീ കാക്കടേ റഹ്മാനെ, കുടുങ്ങിയവർ നീ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാ, വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, സ്ഥലങ്ങളില്ലാത്തവരുണ്ട് റഹ്മാനെ. അപ്പേ, നാളത്തെ ഭക്ഷണത്തിന് വേണ്ടി സംഭാവന നൽകിയ വ്യക്തിയെ നിനക്കറിയുമല്ല റഹ്മാനെ, നിനക്കറിയുമല്ല അല്ലാ. വലിയ ഉദ്ദേശം വച്ച് റബ്ബേ പറഞ്ഞതാണ് റബ്ബേ. അല്ലാ, ഈ ദിവസത്തിന്റെ രാവിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാ, വീടില്ലാത്തവർക്ക് അല്ലാ, സ്ഥലങ്ങളില്ലാത്തവർക്ക് എത്രയും ബറക്കത്തുള്ള വീടും സ്ഥലവും നീ നൽകണേ റഹ്മാനെ. അടുത്ത റബീഉൽ അവ്വലിലേക്ക് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വീടിന്റെ പണി നടക്കുന്നവരുണ്ട് അല്ലാ, തുടങ്ങി വഴിച്ചവരുണ്ട് റഹ്മാനെ, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, തുടങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ. എല്ലാ വഴികളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാ, യാ അല്ലാ, കല്യാണ പ്രായമെത്തി ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ നല്ല ലായിക്കായ എണ്ണകള് അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാ, കല്യാണം ഉറപ്പിച്ചു വെച്ചവരുണ്ട് റഹ്മാനെ, നല്ല റാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നീ കഴിച്ചു കൂട്ടിക്കൊടുക്കണേ റഹ്മാനെ. നല്ല മറക്കത്തുള്ള റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാ, സ്വാലിഹ് ഉസ്താദിന്റെ മകളുടെയും മകന്റെയും കല്യാണം 16-ാം തീയതി അല്ലാ, റാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നീ കഴിച്ചു കൂട്ടണേ റഹ്മാനെ. മറക്കത്തുള്ള ജീവിതവും അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. ഒരു വശമോ ഒരു പ്രയാസോ നീ നൽകല്ല അല്ലാ, നീ കാക്കണേ റഹ്മാനെ. യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, ഗർഭിണികളുണ്ട് റഹ്മാനെ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ, സിസേറിയനാക്കല്ല അല്ലാ. യാ അല്ലാ, റബ്ബേ മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ, റബ്ബേ വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ. അല്ലാ, സുഖ റബ്ബേ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. ഇനിയും മക്കൾ ആവശ്യമുള്ളവരുണ്ട് റഹ്മാനെ, എത്രയും പെട്ടെന്ന് നീ ഗർഭിണികളാക്കി കൊടുക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് കരിഞ്ഞേകിയ ഞങ്ങളെ മക്കള്, റബ്ബേ ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അല്ലാ, നീ പൊരുത്തപ്പെടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെയും അവരെയും നീ പെടുത്തണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ, റബ്ബേ നല്ല അഖ്ല അദബ് ഫഹ്മ തഫ്ഹീം നീ നൽകണേ റഹ്മാനെ. ഉഖ്രവീങ്ങളായ ആലിമീങ്ങളും ഹാഫിദീങ്ങളും ആക്കി കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നീ നൽകണേ റഹ്മാനെ, റബ്ബേ ഞങ്ങളെ ഭാര്യ മക്കളെ കൊണ്ട് കൽബിനും കണ്ണിനും നീ കുളിർമ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുനിയാവിലോ ആഖിറത്തിലോ നീ വഷളാക്കല്ല അല്ലാ, നീ വഷളാക്കല്ല അല്ലാ. യാ അല്ലാ, കേസിൽ കുടുങ്ങിയവർ, ജയിലിൽ കുടുങ്ങിയവർ അല്ലാ, ഇന്ന് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ജയിലിൽ കുടുങ്ങിയവരെ സലാമത്തിന് വേണ്ടി അല്ലാ, യാ അല്ലാ, ഇരാവിന്റെ മറക്കത്ത് കൊണ്ട്, ഇരാവിന്റെ മറക്കത്ത് കൊണ്ട്, വിശ്വാസത്തിന്റെ മറക്കത്ത് കൊണ്ട് സലാമത്തിന് നൽകണേ അല്ലാ. സലാമത്തിന്റെ വൈകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, റബ്ബേ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളെ മജ്ലിസുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നാളെ സുബ്ഹിന്റെ സമയത്ത് നടക്കുന്ന മജ്ലിസ് അല്ലാ, ഞങ്ങളെ ഇവിടെ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ്, ഖുർദയുടെ മജ്ലിസ്, ഫർദുൽ ലത്തീഫ്, ഹിസ്ബുൻ നസ്ർ, ഹദ്ദാദ് മജ്ലിസ്, എല്ലാ മജ്ലിസുകളും റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായി നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തത്തിലായി ഉള്ള മജ്ലിസായി നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ പങ്കെടുക്കുന്ന മുഴുവൻ മജ്ലിസുകളും ബറക്കത്തുള്ള മജ്ലിസാക്കി തരണേ റഹ്മാനെ, ഇജാബത്തുള്ള മജ്ലിസാക്കി തരണേ റഹ്മാനെ. യാ അല്ലാ, ഞങ്ങളെ എല്ലാവരെയും ദുആക്ക് ഇജാബത്തുള്ള അഹ്ലുകാര കൂട്ടത്തിൽ നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ അല്ലാ.
ഞങ്ങൾക്ക് ഒരുപാട് ചോദിക്കാനുണ്ട് റഹ്മാനെ, പറഞ്ഞാൽ തീരില്ല അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട് റഹ്മാനെ. അല്ലാ നീ സലാമത്ത് നീ നൽകണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച അപ്പേ, ഞങ്ങളെ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഈ സ്ഥാപനത്തെ ഏതൊക്കെ പല നിലക്കും സഹകരിച്ച് സഹായിച്ച ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട അപ്പേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട അല്ലാ യാ അല്ലാ യാ അല്ലാ, ഒരുപാട് ആളുകൾ കബറുകളിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. യാ അല്ലാ ഞങ്ങളെല്ലാം എല്ലാമായ ഞങ്ങളെ നേതൃത്വം ഈ സ്ഥാപനത്തിന്റെ നായകൻ എന്റെ പ്രിയപ്പെട്ട പിതാവ് അല്ലാ, അവിടുത്തെ ദർജരി ഉയർത്തി കൊടുക്കണേ റഹ്മാനെ, സന്തോഷം നീ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും നരകത്തൊടാതെ ഹിസാബില്ലാതെ നിന്റെ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് സ്വർഗത്തിൽ നീ കടത്തണേ അല്ലാ, ഈ സ്വർഗത്തിൽ നീ കടത്തണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രവാസികൾ പല വിഷമങ്ങൾ പറഞ്ഞ് റബ്ബേ പ്രത്യേകം വിളിച്ചു പറഞ്ഞവരുണ്ട് റഹ്മാനെ. റബ്ബേ കച്ചവടമില്ല, റബ്ബേ ജോലി നഷ്ടപ്പെടുന്ന പേടി, റബ്ബേ വാടക കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇഖാമ തലാസിലും പല വിഷമങ്ങളും ലൈസൻസ് പല വിഷമങ്ങളും പറഞ്ഞ് റബ്ബേ പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാ സലാമത്ത് നീ നൽകണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ. അവരൊക്കെ ഞങ്ങളെ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്നു അധ്വാനിക്കുന്നു, അപ്പേ ഞങ്ങൾക്ക് തിരിച്ചു നൽകാൻ ദുആയല്ലാതെ ഒന്നുമില്ല. ഒരു വിഷമത്തിന് നീ ആക്കല്ല, ഒരു പ്രയാസത്തിൽ നീ ആക്കല്ല, സലാമത്തിന്റെ വൈകൾ എത്രയപ്പെട്ടെന്ന് നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇരാവിന്റെ മറക്കത്ത് കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിന്റെ മറക്കത്ത് കൊണ്ട് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ, നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും കാമിലായ ഈമാൻ നീ നൽകണേ അല്ലാ, തഖ്‌വ നൽകണേ അല്ലാ, ഇഖ്‌ലാസ് നൽകണേ അല്ലാ, വറഅ് നൽകണേ അല്ലാ, ഖുശൂ നൽകണേ റഹ്മാനെ, തവാദു നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ഓരോ സെക്കൻഡും നിന്റെയും നിന്റെ ഹബീബിന്റെ പൊരുത്തത്തിലാക്കി തന്നേ റഹ്മാനെ. അല്ലാ കൽബ് റബ്ബേ നിന്നിലേക്ക് അടുത്തൊരു കൽബ് നീ നൽകണേ റഹ്മാനെ, നിന്റെ ഹബീബിലേക്ക് അടുത്തൊരു ജീവിതം നീ നൽകണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഓരോ സെക്കൻഡും നിന്റെ പൊരുത്തം റബ്ബേ നീ നൽകണേ അല്ലാ. അല്ലാ നിന്റെ ദിക്റിലും നിന്റെ ഫിക്റിലും നിന്റെ ശുക്റിലുമായി ഞങ്ങളെ ഓരോ സെക്കൻഡും നീ ആക്കി തരണേ റഹ്മാനെ, നീ ആക്കി തരണേ റഹ്മാനെ. ഇരാവിന്റെ ബർക്കത്ത് കൊണ്ട് നീ ആക്കി തരണേ റഹ്മാനെ. യാ അല്ലാ ഞങ്ങളെ കൂട്ടത്തിൽ പല ആളുകളും ഹജ്ജിന് ഒരുങ്ങിയവരുണ്ട് റഹ്മാനെ, ഉംറക്ക് ഒരുങ്ങിയവരുണ്ട് റഹ്മാനെ, പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അല്ലാ ഇരാവിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ മരണം വരെ മക്ക് പോലും ഒരുപാട് സലാത്തുകളും സലാമുകളും എല്ലാവർക്കും ഈ തൗഫീഖ് നൽകണേ റഹ്മാനേ, ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട് ഈ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഞങ്ങളും മരിക്കുന്ന സമയം ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങൾക്ക് നല്ലൊരു ദിവസത്തിലാണ്ടതിന്റെ ഫോട്ടോ കണ്ടത് നല്ലൊരു മരണം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ, നല്ലൊരു മരണം നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ കയ്യിൽ ഒരു അമലും ഇല്ല റഹ്മാനെ, ഒന്നും ഞങ്ങൾ സമ്പാദിച്ചിട്ടില്ല അല്ലാ.
അവസ്ഥ ഞങ്ങൾക്ക് ഞങ്ങളെ മാതാപിതാക്കൾ സ്നേഹിച്ച് ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് എല്ലാവർക്കും നൽകണേ തണൽ കൊണ്ട് നീ അനുഗ്രഹിക്കണേ മിന്നറിയും വേർഗത്തിൽ സുഖാത്ത് പാറ നീ കടത്തണേ നീ സ്വീകരിക്കണേ നമ്മളെ കബൂൽ ചെയ്യണേ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരും നീ കാക്കണേ ഞങ്ങളെ മരണത്തിന് മുമ്പ് ശേഷം കീറി മുറിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും എത്തിക്കല്ലേ ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾമാർ സ്നേഹിച്ചവർ സഹായിച്ചവർ ഉമ്മാമമാർ ഉപ്പാപ്പമാർ ഞങ്ങളെ കുടുംബങ്ങൾ ഭാര്യ മക്കള് കുടുംബങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വറക്കത്തുള്ള ബഹുമാനപ്പെട്ട സാലി സാദി ഉസ്താദിന്റെ മകളുടെയും മകന്റെയും കല്യാണം 16-ാം തീയതി നടക്കുന്നു. എല്ലാ മുഹിബ്ബികളെയും ക്ഷണിക്കണമെന്ന് പ്രത്യേകം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉസ്താദിന്റെ മകളുടെയും മകന്റെയും കല്യാണത്തിന് പോകണം. അല്ലാഹു തആല സന്തോഷത്തിൽ കഴിച്ചു കൂട്ടി കൊടുക്കുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ്.